ഗോഡ്സെയെ മഹത്വവൽക്കരിച്ച എഫ് ബി പോസ്റ്റിട്ട എൻ ഐ ടി അധ്യാപിക ഷൈജ ആണ്ടവനെ ഇന്ന് പോലീസ് ചോദ്യം ചെയ്യും. കുന്ദമംഗലം പോലീസ് കലാപാഹ്വാനത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബിജു കെ മുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബിജു, അധ്യാപികയെ വീട്ടിലെത്തി ചോദ്യം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. ആ നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണോ? ശാലിനിന്ന് ഉച്ചയ്ക്ക് ശേഷം അധ്യാപികയെ ചോദ്യം ചെയ്യുന്ന നടപടികൾ തുടങ്ങും. ചാത്തമംഗലത്താണ് അധ്യാപികയുടെ വീട്. ഇവരുടെ വീട്ടിലെത്തിയായിരിക്കും ചോദ്യം ചെയ്യുക. കഴിഞ്ഞ ദിവസം ഇന്ന് ചോദ്യം ചെയ്യാൻ എത്തുമെന്ന് അധ്യാപികയോട് കുന്ദമംഗലം പോലീസ് അറിയിച്ചിട്ടുണ്ട്. സഹകരിക്കാമെന്നാണ് അധ്യാപിക പറഞ്ഞിരിക്കുന്നത്. കലാപാഹ്വാനത്തിലാണ് ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുന്ന പോസ്റ്റിനെ തുടർന്ന് അധ്യാപികയ്ക്കെതിരെ കുന്ദമംഗലം പോലീസ് കേസെടുത്തിരുന്നത്. എന്നാൽ ഈ കേസെടുക്കുമെന്ന സൂചനയെ തുടർന്ന് അധ്യാപിക ഈ കമൻ്റ് വിവാദമായ കമൻ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഈ കമൻ്റ് അധ്യാപിക തന്നെയാണോ ഇട്ടത്, അവരുടെ ഐഡിയയിൽ തന്നെയാണോ, അല്ലെങ്കിൽ അവർ തന്നെയാണോ ഈ പോസ്റ്റ് ഇട്ടത്, ആ പോസ്റ്റ് ഇടാനുള്ള ഉദ്ദേശം എന്തൊക്കെയാണ് എന്ന കാര്യത്തിലൊക്കെയാണ് ഈ പോലീസിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. നേരത്തെ ക്യാമ്പസിലെത്തി അധ്യാപികയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചിരുന്നു. എന്നാൽ അധ്യാപിക ഈ സംഭവം വിവാദമായതിന് പിന്നാലെ ക്യാമ്പസിൽ എത്തിയിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യൽ നടക്കുക. വിവിധ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളുമാണ് ഇവർക്കെതിരെ പോലീസിൽ പരാതിയുമായി സമീപിച്ചത്. SFIയുടെ പരാതിയിലാണ് ഇവർക്കെതിരെ കേസെടുത്ത്. പരാതിക്കാരുടെ മൊഴിയൊക്കെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ വകുപ്പ് തലത്തിലുള്ള ചില നടപടികളും അധ്യാപികയ്ക്കെതിരെ അടുത്ത ദിവസം ഉണ്ടാകുമെന്നാണ് സൂചന. എന്നാൽ NIT ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗികമായ വിശദീകരണം ചോദിച്ചിരുന്നില്ല. അതിന് ആ കാര്യത്തിൽ പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് ഇന്നലെ ഒരു അന്വേഷണ സംഘത്തെ NIT നിയോഗിച്ചത്. ഈ അന്വേഷണ സംഘം നടത്തിയ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അധ്യാപികയ്ക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നാണ് NIT ഇന്നലെ വ്യക്തമാക്കിയത്. ശാലിനി. ശരി ബിജു.